ഞാനിന്നൊരു മിക്സി പർച്ചേസ് ചെയ്യാനായിട്ട് പോയി. അപ്പം ഞാൻ വാങ്ങിച്ചത് പ്രസ്റ്റീജിൻ്റെ ഡിലൈറ്റ് എന്ന് പറഞ്ഞൊരു മോഡലാണ്. അപ്പോൾ അതിൽ 3 ജാറാണ് വരുന്നത്. 3 സ്റ്റെയിൻലെസ് സ്റ്റീൽ ജാറ് വരുന്നുണ്ട്. 750 വാട്ടിൻ്റെ മിക്സിയാണിത്. അപ്പോൾ ഇതിൽ ജ്യൂസറോ അങ്ങനത്തെ വേറെ സെപ്പറേറ്റ് ജാറുകളൊന്നുമില്ല. നമുക്ക് കിച്ചണിൽ കറിക്ക് അരയ്ക്കാനും മാവ് അരയ്ക്കാനും ഒക്കെ പറ്റുന്ന 3 സ്റ്റെയിൻലെസ് സ്റ്റീൽ ജാറ് മാത്രമേ വരുന്നുള്ളൂ. ഒരു ചെറിയ ജാറ്, ഒരു മീഡിയം സൈസ്, ഒരു വലിയ സൈസ്, അങ്ങനത്തെ 3 ജാറുകളാണ് വരുന്നത്. ഇതിൻ്റെ അടപ്പെല്ലാം പ്ലാസ്റ്റിക് അടപ്പുകളാണ്, ക്ലിപ്പ് വരുന്ന അടപ്പുകളൊന്നും അല്ല. ഇതിൻ്റെ വൈറ്റും ഒരു ആഷ് കളറും കൂടിയായിട്ടുള്ള ഒരു മിക്സിയാണ്. വളരെ ഒതുങ്ങിയ, നല്ല നമ്മുടെ കിച്ചണിലൊക്കെ നമുക്ക് കോർണറിലായാലും സൈഡിലൊക്കെ ആയാലും നമുക്ക് ഒതുക്കി വെക്കാൻ പറ്റുന്ന ടൈപ്പിൽ ഉള്ള മിക്സിയാണ്. അങ്ങനത്തെ ഒരു ഡിസൈനാണ് ഇതിന് വരുന്നത്. അപ്പോൾ ഇത് ഞാൻ വാങ്ങിച്ചപ്പോൾ എനിക്ക് 4100 രൂപയാണ് ആയത്. അപ്പോൾ ഇതിനെ പറ്റിയുള്ള റിവ്യൂ, അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഞാനിത് ഉപയോഗിച്ചിട്ടുള്ള എൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് എല്ലാം നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ മിക്സിയുടെ ഓൺലൈൻ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം.